ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഐസ്ക്രീമാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് സ്വാദിഷ്ടമായ ഒരു ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഷുഗർ എടുത്തിട്ടുണ്ട്, 2 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ 2 സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് 1/2 കപ്പ് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റിയായുള്ള ഐസ്ക്രീം നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ പാല് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ 2 മുട്ടയും ഗോതമ്പ് പൊടിയും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഈ ഗോതമ്പ് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. പാല് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ഓപ്ഷണലാണ്, അത് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം റെഡിയാക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്, നമുക്ക് ഇനി അതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതിനകത്തിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള വരുമ്പോൾ തന്നെ നമുക്ക് നിർത്താം. ഇനി ഇതിലേക്ക് വനില എസൻസ് ചേർക്കാനുണ്ട്, അത് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇനി നമുക്കിത് നിർത്താം. നല്ലപോലെ ആറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിശ്രിതം നമുക്കാണെങ്കിൽ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഞാൻ മിക്സിക്കകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ അടിച്ചെടുക്കാം. ഇത് ഞാൻ മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഒരു കണ്ടെയ്നറിൽ ഒഴിച്ചു വെക്കാം. ഞാനത് നല്ല ഒരു ബൗളിനകത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്ക് അടച്ച് ഫ്രീസറിൽ വെക്കാം. വേണമെങ്കിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ആദ്യം ഒന്ന് കവർ ചെയ്തിട്ട് അടച്ചാലും മതി. ഇത് നല്ല അടപ്പുള്ള കണ്ടെയ്നറിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് 6 മണിക്കൂർ തണുപ്പിച്ചെടുക്കാം. ഐസ്ക്രീം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം.
നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയായുള്ള ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിൽ ഫ്രഷ് ക്രീം വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ ചൂടുകാലത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.